ഹായ് കൂട്ടുകാരേ എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവർക്കും സുഖാണല്ലോ അല്ലേ നമ്മൾ എല്ലാവരും കേക്ക് വാങ്ങാറില്ലേ കേക്ക് വാങ്ങി കഴിഞ്ഞ് നമ്മൾ വേസ്റ്റായി കളയുന്നേ കേക്ക് ബോർഡ് വെച്ചിട്ടുള്ള ഒരു ക്രാഫ്റ്റ് ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളുടെ വീട്ടിൽ ഇത് ഒരു വോൾ ഡെക്കർ ആയിട്ട് വെച്ചാൽ സൂപ്പർ ലുക്കാണ് ഇതിന് കിട്ടുന്നത് അതിൻ്റെ കൂടെ തന്നെ പേപ്പർ ബട്ടർഫ്ലൈസ് ഉണ്ടാക്കി ഈ കേക്ക് ബോർഡിൻ്റെ മുകളിൽ വെച്ചാൽ ഒരു സൂപ്പർ ലുക്കാണ് ഇതിന് കിട്ടുന്നത് അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓളെന്ന ബട്ടണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇനി ഇടാൻ പോകുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് പേപ്പർ ബട്ടർഫ്ലൈസ് തയ്യാറാക്കി എടുക്കാം അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു റെഡ് കളർ പേപ്പർ എടുത്തിട്ടുണ്ട് അപ്പോൾ നമ്മളിപ്പോൾ ചാർട്ട് പേപ്പറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു എ4 സൈസ് പേപ്പറിൻ്റെ അളവിലൊന്ന് കട്ട് ചെയ്തെടുക്കാം എന്നിട്ട് 5 സെൻറ്റിമീറ്റർ ആയിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം അപ്പോൾ ഈ പേപ്പർ പീസിൽ തന്നെ ഒരു 3 ബട്ടർഫ്ലൈസൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാം അപ്പോൾ ഒരു പേപ്പറിൽ നിന്ന് നമുക്കൊരു 9 to 10 ബട്ടർഫ്ലൈസ് തയ്യാറാക്കി എടുക്കാം ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ബട്ടർഫ്ലൈയുടെ ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കാം അപ്പോൾ ഒരു ബട്ടർഫ്ലൈയുടെ ഹാഫ് സൈഡാണ് നമ്മൾ വരച്ച് കൊടുക്കുന്നത് ഞാൻ ഫസ്റ്റ് റഫായിട്ടൊന്ന് പെൻസിൽ വെച്ചിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട് എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് സ്കെച്ച് പെൻ വെച്ചിട്ട് വരച്ചെടുക്കാം അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ബട്ടർഫ്ലൈ ആണ് ഉണ്ടാക്കിയെടുക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ ഉണ്ടാക്കുന്നത് അത് നമുക്ക് വരച്ച് കൊടുക്കാം ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ശരിയായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബട്ടർഫ്ലൈ വരച്ച പീസ് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ആ ലൈനിൽ കൂടി കട്ട് ചെയ്തെടുക്കാം ബട്ടർഫ്ലൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പോൾ നല്ല ഭംഗിയുണ്ട് നമ്മുടെ ബട്ടർഫ്ലൈ കാണാൻ ഇനി ഞാൻ ഒരു യെല്ലോ കളർ ബട്ടർഫ്ലൈയും തയ്യാറാക്കി എടുക്കുന്നുണ്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഞാൻ സ്കെച്ച് പെൻ വെച്ചിട്ട് ഒരു ഔട്ട്ലൈൻ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബട്ടർഫ്ലൈസ് ഒക്കെ തയ്യാറാക്കി എടുക്കാം ഞാനിവിടെ യെല്ലോയും റെഡും പിന്നെ പിങ്കും ബട്ടർഫ്ലൈസ് ആണ് തയ്യാറാക്കി എടുക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലെ ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം നമ്മൾ ബട്ടർഫ്ലൈസിനൊക്കെ വേണ്ടിയിട്ട് വരയ്ക്കുമ്പോൾ പേപ്പറിൻ്റെ ഓപ്പണബിൾ ആയിട്ടുള്ള സൈഡ് കുറച്ച് റൈറ്റ് സൈഡിലേക്ക് ഇരിക്കുന്ന രീതിയിൽ വെക്കുക കാരണം നമ്മൾ ക്ലോസ്ഡ് ആയിട്ടുള്ള സൈഡിലോട്ട് ചേർത്ത് വരച്ചില്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് 2 പീസാവും ബട്ടർഫ്ലൈസ് ഞാനിവിടെ 2 pink butterflies 2 yellow butterflies 3 red butterflies 2 blackഉം തയ്യാറാക്കി എടുത്തിട്ടുണ്ട് അപ്പോൾ ഞാൻ ബേസിന് വേണ്ടിയിട്ട് കേക്ക് ബോർഡാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ നമുക്കിനി കേക്ക് ബോർഡ് എന്ന് പറയുമ്പോൾ ഞാൻ അലൂമിനിയം ഫോയിലൊക്കെ ഇളക്കിയിട്ട് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ബ്ലാക്ക് കളറ് പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം അപ്പോൾ നമ്മൾ കേക്ക് ബോർഡ് ഒരു പേപ്പറിൻ്റെ മുഖത്ത് വെച്ചിട്ട് ഒന്ന് വരച്ചെടുക്കുക അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് ആണ് കൊടുക്കുന്നത് കാരണം നമ്മൾ ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ടാക്കിയത് ഒരു ലൈറ്റ് കളേഴ്സ് ആയിട്ടുള്ളതാണ് അപ്പോൾ നമ്മൾ ബട്ടർഫ്ലൈസ് ഉണ്ടാക്കുമ്പോൾ ഹൈലൈറ്റഡ് ആയിട്ട് വരുന്ന കളറ് ബേസാക്കാൻ നോക്കുക നമ്മുടെ കയ്യിലിപ്പോൾ കേക്ക് ബോർഡ് ഇല്ലെങ്കിൽ നമുക്ക് കാർഡ് ബോർഡ് സർക്കിൾ ഷേപ്പിലൊക്കെ വെട്ടിയിട്ട് യൂസ് ചെയ്യാം അപ്പോൾ കേക്ക് ബോർഡ് റീയൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്രാഫ്റ്റാണിത് അപ്പോൾ നമ്മുടെ കയ്യിൽ കേക്ക് ബോർഡൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്കിത് ട്രൈ ചെയ്യാം അപ്പോൾ നമ്മൾ ഈ ബട്ടർഫ്ലൈസ് ഒക്കെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആരും പറയില്ല ഇത് കേക്ക് ബോർഡാണെന്ന് അപ്പോൾ ഇനി നമുക്ക് ഓരോരോ ബട്ടർഫ്ലൈസ് ആയിട്ട് ഒട്ടിച്ചു കൊടുക്കാം അപ്പോൾ ബട്ടർഫ്ലൈസിൻ്റെ മിഡിൽ പോർഷനിലായിരിക്കണം നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ടത് എന്നിട്ട് നമുക്ക് ഓരോന്ന് ഒട്ടിച്ചു കൊടുക്കാം ഇപ്പം നമ്മൾ വിങ്സിൽ ഗ്ലൂ പറ്റാതെ ശ്രദ്ധിക്കണം കാരണം 2 wings അങ്ങ് ഒട്ടിച്ചാൽ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ലുക്ക് ഇതിന് കിട്ടത്തില്ല അപ്പോൾ 2 wingsഉം ഒരു ഇമ്മണി ഫോൾഡഡ് ആയിട്ടുള്ള രീതി ഫുള്ളല്ല
ഒരുമണി ഫോൾഡായിട്ട് ഇരിക്കുന്ന രീതിയിൽ നമ്മൾ ഒട്ടിച്ചു കൊടുത്താൽ റിയൽ ബട്ടർഫ്ലൈസ് അവിടെ വന്നിരിക്കുന്ന പോലത്തെ ഒരു ലുക്കൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ഓരോന്ന് ഇങ്ങനെ എല്ലാ ബട്ടർഫ്ലൈസ് ഇപ്പോൾ കേക്ക് ബോർഡിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ആരും പറയില്ല ഇത് കേക്ക് ബോർഡ് ആണെന്ന്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കേക്ക് ബോർഡ് കിട്ടുമ്പോൾ എന്തായാലും ഈ ക്രാഫ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ ഒന്ന് നോക്കുമ്പോൾ റിയൽ ബട്ടർഫ്ലൈസ് ഇങ്ങനെ ഇരിക്കുന്നത് പോലെ തോന്നും. അതുപോലെ തന്നെ നമുക്ക് വളരെ കുറച്ച് കളർ പേപ്പേഴ്സ് മാത്രം മതി. ഇപ്പോൾ ഒരു ഫോൾഡിൽ നിന്ന് തന്നെ നമുക്ക് രണ്ടുമൂന്ന് ബട്ടർഫ്ലൈസ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓളെന്ന ബട്ടനോട് ക്ലിക്ക് ചെയ്താൽ ഞാനിനി ഇടാൻ പോകുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.